ചെയ്യാൻ നിൽക്കുന്നത് കൊട്ടാരക്കരയിലുള്ള മിനി സ്റ്റോറിലാണ്, റെഡ്മി നോട്ട് 11 ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ ഓണറൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്? എൻ്റെ പേര് ജോസ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മിനി സ്റ്റോർ നിൽക്കുന്ന ലൊക്കേഷൻ കൊട്ടാരക്കര ട്രിവാൻഡ്രം റോഡിൽ ജൂബിലി മന്ദിർ ഒക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വരുമ്പോഴത്തേക്കാണ് എം എ സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. റൈറ്റ് സൈഡിലായിട്ട്? റൈറ്റ് സൈഡ്. ഓക്കെ ഓക്കെ. എത്ര വർഷമായി നമ്മളിവിടെ? 2 വർഷത്തോളമായി ഈ സ്റ്റോർ മുന്നോട്ട് വന്നു. അപ്പോൾ റെഡ്മിയുടെയും ഷവോമിയുടെയും മീഡിയയൊക്കെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇവിടെ വരുന്ന പ്രോഡക്റ്റ്സ്, മറ്റുള്ള പ്രോഡക്റ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ബാഗിൻ്റെ വെറൈറ്റി ഓഫ് പ്രോഡക്റ്റ്സ് ഉണ്ട്. അപ്പോൾ തന്നെ നെക്ക് ബാൻഡ് ഉണ്ട്, ഒരു ബെഡ് ലൈറ്റ് ലാമ്പുണ്ട്, നമുക്ക് സ്റ്റഡി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെഡ് ലൈറ്റ് ലാമ്പുണ്ട്. പിന്നെ ട്രിമ്മേഴ്സും നമുക്ക് പവർ ബാങ്കും സ്പീക്കേഴ്സും വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സെക്യൂരിറ്റി ക്യാമറയായിട്ട് 2 ടൈപ്പ് സെക്യൂരിറ്റി ക്യാമറാസ് വരുന്നുണ്ട്. വൈഫൈ കണക്ട് ചെയ്ത് നമുക്ക് ഫോൺ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നമുക്കൊരു സ്മാർട്ട് ബൾബ് വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ആ സ്മാർട്ട് ബൾബ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് ആക്ടിവേറ്റ് ആക്കിയിട്ടുള്ള ഒരു മീ സ്മാർട്ട് സ്പീക്കർ വരുന്നുണ്ട്. ടി വിയുടെ സെക്ഷനിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് 32 ഇഞ്ച് തൊട്ട് 75 ഇഞ്ച് വരെയുള്ള സ്മാർട്ട് ടി വികൾ അവൈലബിൾ ആണ്. ടി വിക്ക് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്മാർട്ട് ബാറുകളും സൗണ്ട് സ്പീക്കേഴ്സും ഒക്കെ അവൈലബിൾ ആണ്. റെഡ്മിയുടെ ഒരു സ്മാർട്ട് വാച്ച് ഉണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള മീ ബാൻഡ് 6 അവൈലബിൾ ആണ്. ഈയിടെ റെഡ്മിയുടെയും തന്നെ പവർ ബാങ്കുകൾ, പല വിധത്തിലുള്ള പവർ ബാങ്കുകൾ വരുന്നുണ്ട്. 10,000 mAh ൻ്റെയും 20,000 mAh ഒക്കെ പവർ ബാങ്ക് വരുന്നുണ്ട്. റെഡ്മിയുടെ ഇയർബഡ്സ് 3 Pro ഇത് പല കളർ വേരിയൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ട്രിമ്മറാണ് ഷവോമിയുടെ ബിയർ ട്രിമ്മർ 2. ഇത് നമുക്ക് വാഷബിൾ ബോഡിയാണ്, വെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് കഴുകാൻ പറ്റും, സീനും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ വാഹനമുള്ളവർക്കൊക്കെ അവരുടെ ടയറിലെ കാറ്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ പ്രഷർ ഒരു കമ്പ്രസറുണ്ട്, ഇലക്ട്രിക് കമ്പ്രസർ. അപ്പോൾ ഇത് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഈ ഹാൻഡ് വാഷിൻ്റെ ഒരു പ്രോഡക്റ്റ് ഷവോമി പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കോവിഡിൻ്റെ ഒക്കെ ടൈമിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. MI നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. ഇത് MI വാട്ടർ TDS ടെസ്റ്ററാണ്. നമ്മൾ ജസ്റ്റ് വെള്ളത്തിൽ മുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് അതിൻ്റെ കൗണ്ട് ഡിസ്പ്ലേയിൽ കാണിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്, ബാക്ടീരിയയുടെ കണ്ടൻസിനെ ഇതിനകത്ത് അറിയാൻ പറ്റും. ഷവോമിയുടെ തന്നെ N95 മാസ്ക് ആണ്, 100% കോവിഡ് പ്രൊട്ടക്ഷൻ ഉറപ്പു തരുന്ന മാസ്കാണ്. ഇതിന് ഡ്യുവൽ പാക്കാണ്, ഇതിനകത്ത് തന്നെ 2 എണ്ണം വരുന്നുണ്ട്. പിന്നീട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് MI തന്നെ ലാപ്ടോപ്പുകളാണ്. അത് i3 മുതൽ i7 വരെയുള്ള ലാപ്ടോപ്പുകൾ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള റെഡ്മി നോട്ട് 11 അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റോർ മാനേജർ ബിജു ഏട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. സ്പെക്കും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. റെഡ്മി നോട്ട് 11 സീരീസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് റെഡ്മിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ്. നോട്ട് സീരീസ് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് വിട്ടിരിക്കുന്ന നോട്ട് സീരീസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ച് മോഡലാണ്. ഇത് പ്രൊസസ്സർ സ്നാപ്ഡ്രാഗൺ 680 പ്രൊസസ്സറാണ്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് വെച്ചാൽ AMOLED ഡിസ്പ്ലേ ആണ്. അത് 90Hz റിഫ്രഷ് റേറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഗെയിമിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പെർഫെക്റ്റ് ഫോണാണ്. പിന്നെ ക്യാമറ, ബാക്ക് ക്യാമറ 50MP കോഡ് ക്യാമറ ആണ്. കൂടാതെ നമുക്ക് 13MP ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്, സെൽഫി ക്യാമറ വരുന്നുണ്ട്. പിന്നെ ബാറ്ററി 5000 mAh 2-day ബാറ്ററിയാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് 33W ഇൻബിൽറ്റ് പിന്നെ ഇത് വരുന്നുണ്ട്, അതായത് ഫാസ്റ്റ് ചാർജിങ് ചാർജറായിട്ട് കൂടെ വരുന്നുണ്ട്. അത് 33W ചാർജർ ഈ പ്രൈസിനകത്ത് മാർക്കറ്റിൽ ഒരു കോമ്പറ്റീഷൻ ബ്രാൻഡിനകത്തും ഫോണിന് വരുന്നില്ല. സോ പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറുണ്ട്, സൈഡ് ബൗണ്ടഡ് ഫിംഗർ പ്രിൻറ് സെൻസറുണ്ട്, പിന്നെ 180Hz ടച്ച് സാമ്പിളിംഗ് റേറ്റാണ്. പിന്നെ റെഡ്മി ഫോൺസിലെല്ലാം ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇൻഫ്രാറെഡ് റിമോട്ട് കൺട്രോളുണ്ട്. സോ അങ്ങനെ ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് പ്രൈസിങ് കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിലുള്ള ഒരു ഫോണാണ് ഇപ്പോൾ റെഡ്മി നോട്ട് 11 സീരീസിൽ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.